ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മണ്ഡൽ ലെവൽ 2 എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാപ്റ്റർ 14 14ന്റെ രണ്ടാമത്തെ സെക്ഷനാണ്. അപ്പൊ എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ, നമുക്ക് രാധാ ഗോവിന്ദന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തന്നെ ഒരു കീർത്തനത്തോടു കൂടെ ആരംഭിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? പറയും. ഈ ദാമോദര മാസത്തില് ഈ യശോദാമ്മ ഭഗവാനെ കെട്ടിയിട്ടേക്കുന്ന ഫോട്ടോയിൽ എത്ര പ്രാവശ്യം നമ്മൾ നെയ്വിളക്ക് ഒഴിയണം? അത് നമ്മള് ക്ലാസ് കഴിഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ മാതാജി. ശരി കേട്ടോ. ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം മാതാജി കേട്ടോ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി, ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന, യശോദാനന്ദന വ്രജ ജനരഞ്ജന, യമുന തീര വനചാരി, ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ്, ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ, ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ प्रभुपाद जय श्रील प्रभुपाद, जय गुरुदेव जय गुरुदेव, हरि बोल। हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे रामा राम राम हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे, हरि हरि बोल। हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ ക്ലാസ്സിന്റെ ഇത് PDF നമുക്ക് ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു ചെറുതായിട്ടൊരു ഇന്റർനെറ്റിന്റെ ഒരു വലിച്ചല് പോലെ തോന്നുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാതാജി ഒന്ന് നോക്കി ശ്രദ്ധിച്ചോട്ടെ. കട്ടാവുണ്ടല്ലേ? ഇപ്പൊ ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലെ? ഇപ്പൊ കാണുന്നുണ്ട്. എന്നാ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാൻ്റെ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ചിലപ്പോ ഇന്റർനെറ്റ് ശരിയാവുമായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് തുടങ്ങാം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് ഇപ്പൊ നമ്മൾ പറയാൻ പോണത് 14ാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ ഭാഗം. അപ്പൊ 14ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തില് ഭഗവാൻ പറയുന്നത് എന്താണ് അല്ലെ, എങ്ങനെയാണ് ഈ സൃഷ്ടികൾ നടക്കണതെന്നും, പിന്നെ ഈ 3 ഗുണങ്ങള് എങ്ങനെയാണ് ഒരാളിൽ ഉണ്ടാവണതെന്നും
ആ 3 ഗുണങ്ങളുടെ സ്വാധീനം എങ്ങനെയാണെന്നും ആ 3 ഗുണങ്ങൾ വെച്ചിട്ട് ആ ആള് ചെയ്യുന്ന പ്രവൃത്തികളും അല്ലെങ്കിൽ ആ ആളുടെ ആ 3 ഗുണങ്ങളിലുള്ള നമുക്ക് അങ്ങനെ ഒരാളെ 3 ഗുണങ്ങളുള്ള ആ ഗുണങ്ങളിലുള്ള ഓരോരുത്തരെയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും. അപ്പൊ അത് നമ്മൾ തന്നെ സ്വയം നമ്മളിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു ഈ ഗുണങ്ങളാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കുന്നത്. എന്നാൽ നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യണത് എന്ന് നമ്മൾ ഈ ഗുണങ്ങളെ മനസ്സിലാക്കണില്ല. അതെല്ലാം ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഭഗവാൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തന്നു നമുക്ക്. ഈ പ്രകൃതി എന്ന ഈ മമ യോനിർ മഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഭഗവാൻ നമ്മളോട് പറഞ്ഞായിരുന്നു ഇതെല്ലാ ജീവജാലങ്ങളും ഉണ്ടായത് എന്നിൽ നിന്നാണ്. സർവയോനിഷു കൗന്ദയ മുത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ് യോനിർ അഹം ബീജ പ്രദപിത. അപ്പോ ഭഗവാൻ ഇതേപോലെ തന്നെ നമുക്ക് 7ാമത്തെ അധ്യായത്തിലും പറഞ്ഞു തന്നിട്ടുണ്ട്. ബീജമാം സർവഭൂതേഷു വിദ്ധി പാർത്ത സനാതനം. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ബീജം ഞാൻ തന്നെയാന്ന് 7ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ ഭഗവാൻ 2 പ്രാവശ്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ, എങ്ങനെയാണ് ഈ ജീവജാലങ്ങളെല്ലാം ഉണ്ടാവുന്നത്, എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്. ഇത് നമുക്ക് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നിട്ടാണ് പിന്നെ ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധിപ്പിച്ചിട്ടുള്ളതെന്നും ഈ ത്രിഗുണങ്ങളിൽ കൂടെ നമ്മള് ഓരോ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് നമ്മളെ എങ്ങനെയാണ് ഓരോരോ ജീവജാലങ്ങളിൽ വന്ന് ജന്മമെടുക്കുന്നതും എന്നെല്ലാം ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം നമ്മൾ പറഞ്ഞു. രജോ ഗുണത്തിന്റെ തമോ ഗുണത്തിന്റെയും സത്വഗുണത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കാനുള്ളത് ഇവിടം വരെ നമ്മൾ മനസ്സിലാക്കി. ഇനി 14ാമത്തെ ശ്ലോകം തൊട്ട് 27ാമത്തെ ശ്ലോകം വരെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോ ഇപ്പൊ ഇതുവരെ ഉള്ളതില് നിങ്ങളോട് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ എന്ന് പറഞ്ഞാല് എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള പോലെ തന്നെ ഇവിടെ മനസ്സിലാക്കണം. കർമ്മണ്ണ സുഹൃതസ്യാസു സാത്വികം നിർമ്മലം ബലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസം ബലം. അപ്പൊ ഈ 3 ഗുണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാന്ന് നമുക്ക് പറഞ്ഞു തന്നു. അതായത് സത്കർമ്മം കൊണ്ട് ബലം വിശുദ്ധമാണെന്നും സാത്വിക ഗുണം എന്നാണ് അതിനെ പറയാന്നുണ്ടതും, അതേപോലെ രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം ദുഃഖമാവുന്നു, തമോ ഗുണത്തിലുള്ള പ്രവർത്തനങ്ങള് മൗഢ്യം അല്ലെങ്കിൽ അജ്ഞാനം. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കാരുടെയും ആ ഗുണങ്ങൾ ഉണ്ടാവണ ഫലം എന്താണ്? ഓരോ ഗുണത്തില് നമ്മള് വർത്തിച്ചാൽ ആ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാവുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞുതരാ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മളൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത് എന്താ? നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച ജഗത് ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. അപ്പം എപ്പോഴും ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് പ്രകാശത്തിന്റെ വഴി, അതായത് കൃഷ്ണാവബോധത്തിന്റെ വഴിയിൽ കൂടെ നമ്മൾ മുന്നേറിയാൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടെ, അല്ലെങ്കിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ ഇങ്ങനെ, ഇതെല്ലാം നമ്മൾ പഠിക്കണ്ടാവും. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച. അതായത് ഭഗവാൻ എന്താ പറയണത്? ഭഗവാൻ പശുക്കളുടെയും ബ്രാഹ്മണന്മാരുടെയും അഭ്യുദയകാംക്ഷികളാണ്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാനെ അറിഞ്ഞ് ജീവിക്കുന്ന ആളാണ് ബ്രാഹ്മണൻ. അപ്പോ അങ്ങനെ നമ്മൾ ചെയ്താൽ എന്താവും? ഈ ലോകത്തിനും സമൂഹത്തിനും എല്ലായിടത്തും നമ്മള് അഭ്യുദയകാംക്ഷിയാവാണ്. കാരണം നമ്മൾ തന്നെയാണ് ബ്രാഹ്മണന്മാരെ. എങ്ങനെയാ നമ്മൾ ബ്രാഹ്മണരാവണത്? നമ്മളുടെ പ്രവർത്തനം, നമ്മളുടെ പ്രവൃത്തി, സത്വഗുണത്തിന്റെ പ്രവൃത്തിയാണ് അതെല്ലാം. അപ്പോ അങ്ങനെയുള്ളവര് എന്താ പറയാ, ഈ അങ്ങനെയുള്ളവരായ മുന്നോട്ട് വന്നിട്ടുള്ളവരാണ് ബ്രാഹ്മണർക്കും ഗോക്കൾക്കും എല്ലാം സംരക്ഷണം നൽകേണ്ടത്. ഭഗവാൻ ഇവരെല്ലാവരും സംരക്ഷിക്കുമെന്നാ പറയണത്. അതാണ് ശരിയായിട്ടുള്ള ആധ്യാത്മികമായ പുരോഗതി. അപ്പോ മൃഗങ്ങളെ കശാപ്പ് ചെയ്ത് അത് കഴിക്കുന്നതൊന്നും അല്ല ആധ്യാത്മികതയും, അല്ലെങ്കിൽ അതൊന്നും അല്ല പുരോഗതി. അതെല്ലാം വളരെ താഴ്ന്ന തലത്തിലുള്ള ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇനി ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത് 14 തൊട്ട് 18 വരെ ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ മരിക്കുന്നവരുടെ വിധി.
ഇപ്പൊ നമ്മൾ നേരത്തെ മനസ്സിലാക്കി ആ ഗുണത്തിലിരിക്കുന്ന ആളുകളുടെ പ്രവൃത്തികൾ. ഇവിടെ അങ്ങനെയുള്ള ഗുണത്തിൽ വെച്ച് മരിച്ചാൽ അവര് ഏതെല്ലാം സ്ഥലങ്ങളിൽ ചെന്നുപെടും, പിന്നെ ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം. അപ്പൊ ഇതാണ് നമ്മൾ 14 തൊട്ട് 18 വരെ പഠിക്കാൻ പോണത്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇവിടത്തെ 14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ സത്വേ പ്രവൃദ്ധേതോ പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിദാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകത്തിൽ എത്തുന്നു. അപ്പൊ സാത്വികർ ആരാന്ന് നമ്മൾ മനസ്സിലാക്കി. എപ്പോഴും സുഖവും സന്തോഷവും പ്രതാപവും എല്ലാം കാത്തു സൂക്ഷിക്കുന്നവരാണ് സാത്വികര്. കാരണം എന്തുകൊണ്ടാണ്? അവരെപ്പോഴും ഭഗവാന്റെ സേവകളിലും സേവനത്തിലും ഇരിക്കുന്നവരാണ്. വൈദിക ശാസ്ത്രങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കുന്നവരാണ്. അവര് ബ്രാഹ്മണരാവണം. അവരാണ് സ്വാത്വികരെന്ന് നമ്മൾ പറയണത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് പൂണൂല് ധരിച്ച ബ്രാഹ്മണരെ കുറിച്ചല്ല ഇവിടെ പറയണത്. ഭഗവാനെ അറിയുന്നതിന് വേണ്ടി, ഭഗവാന് വേണ്ടി യജ്ഞങ്ങളും യാഗങ്ങളും ഭഗവാന്റെ കീർത്തനങ്ങളും ജപങ്ങളും എല്ലാം ചെയ്ത് സാത്വികമായ, അതായത് യാതൊരു തരത്തിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് എപ്പോഴും ഭഗവത് കർമ്മങ്ങൾ ചെയ്തിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്കൊന്നിനോടും ആസക്തി ഇല്ല ഭഗവാനോടല്ലാണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് സാത്വികർ എന്നിവിടെ പറയുന്നത്. ആ ആളുകൾ എന്താ പറയണത്? അവര് മരിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് ചെല്ലുന്നത്? അവര് മരിച്ചു കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലമാണ് ഋഷിവര്യന്മാരുടെ നിർമ്മലമായ അമലാൻ. ഇവിടെ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അമലാൻ എന്നുള്ളത്. അതായത് പരിശുദ്ധമായ, ഒരു തരത്തിലും മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത അവര് അവിടെയാണ് എത്തിച്ചേരുന്നത്. അപ്പൊ ബ്രഹ്മലോകം, ജനലോകം മുതലായ ഉപരിഗ്രഹങ്ങളില് അവര് എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അടുത്ത ഇതിൽ പറയണു, രജസി പ്രളയം ഗത്വാ കർണസംഗീഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായതേ. അപ്പൊ പറയണു, രജോ ഗുണത്തിലാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് ജനിക്കുക. അപ്പൊ ഇവിടെ പറയണത് എന്താണ്? രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഇടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ നമ്മൾക്ക് ഒരു വിചാരമുണ്ട്, മനുഷ്യർ ചില യോഗ സെന്ററിലെല്ലാം പഠിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ, മനുഷ്യരായിട്ട് ജനിച്ചവരൊക്കെ മനുഷ്യരായിട്ട് മാത്രം തന്നെയാണ് മരിക്കുള്ളൂ എന്ന്. അല്ല, മനുഷ്യരായിട്ട് തന്നെയാണ് വീണ്ടും ജനിക്കുള്ളൂ എന്ന്. അപ്പൊ അവർക്കൊരിക്കലും, അവര് പറഞ്ഞത് അവരൊരിക്കലും വേറൊരു ജീവജാലങ്ങളിലേക്ക് പോണില്ല.
അതായത് മനുഷ്യൻ മൃഗം ഇപ്പൊ പുലിയായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ പുലി മാത്രമായിട്ടാണ് ജനിക്കുക. അല്ലെങ്കിൽ എന്താ പറയാ വേറെ ഏതെങ്കിലും ഒരു ജീവജാലം, ഒരു പുഴുവാണെങ്കിൽ ആ ജന്മം മുഴുവന്, അതായത് എത്ര ജന്മം എടുത്താലും അത് പുഴുവായിട്ട് തന്നെയായിരിക്കും ജനിക്കുക. അതേപോലെ തന്നെ മനുഷ്യനായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഏത് ജന്മം എടുത്താലും മനുഷ്യനാണ് എന്ന് പറയുന്നത് ശാസ്ത്രങ്ങൾ പറയണു അത് തെറ്റാണ്. എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ചാൽ മനുഷ്യനായിട്ട് ജനിച്ചാൽ ആ മനുഷ്യന്റെ പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തിക്ക് അനുസരിച്ചിട്ടുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ അടുത്ത ജീവിതം. അതുകൊണ്ടാണ് നമ്മളോട് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ജീവജാലങ്ങൾക്ക് ചെറിയ ഒരു സ്വാതന്ത്ര്യം ഞാൻ തന്നിട്ടുണ്ട്. അതായത് നമ്മള് ഈ ഭൗതിക ലോകത്തോട് ഒട്ടി ഭൗതിക ലോകത്തിലെ പ്രക്രിയകൾ ചെയ്ത് ഇവിടെ തന്നെ വേണോ അതോ ഉപരി ലോകങ്ങളിലേക്ക് നമ്മൾക്ക് പോണോ, അത് നമുക്ക് തീരുമാനിക്കാം. നമ്മൾക്ക് എങ്ങനെയാ തീരുമാനിക്കാൻ പറ്റുക? നമ്മളുടെ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ. അതിനുകൊണ്ടാണ് ഭഗവാൻ ഇത് വളരെ വിശേഷപ്പെട്ട അധ്യായമാണെന്ന് ഇവിടെ പറഞ്ഞത്. നമ്മൾ എന്താണോ ചെയ്യണത് അതായിട്ട് തീരും നമ്മളെന്നാ പറയാ. ഇപ്പൊ വേട്ടാവളിയന്റെ കുഞ്ഞിനെ വേട്ടാവളിയൻ ഊതി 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 അതൊരു ചിത്രശലഭം ആവണ പോലെ എന്താണോ നമ്മുടെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പൊ ചില ആളുകൾ പറയും എനിക്ക് ചില ആളുകൾക്ക് ഡ്രസ്സ് ഇടാണ്ടൊക്കെ ഭയങ്കര ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിൽ അതൊക്കെ ഒരു ഫാഷനാണ്. ഡ്രസ്സ് ഇടാണ്ട്, അതായത് ഇടാണ്ടെന്നല്ല, വളരെ കുറച്ച് മാത്രം ഡ്രസ്സ് ഇട്ട് നടക്കാന്നുള്ളതാണ് ഹൈ സൊസൈറ്റി എന്നൊക്കെ നമ്മൾ പറയും. അത് തെറ്റാണ് എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരു കഥയാണ് നമ്മള് ദാമോദര മാസത്തില് ഇപ്പൊ നേരത്തെ ഒരു മാതാജി ചോദിച്ചു അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നളകുബേരന്മാര് അവര് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നാരദൻ മഹർഷി അതിലെ പോകുമ്പോ അവര് കണ്ടഭാവം വെക്കില്ല. അപ്പൊ അവര് നഗ്നരായിട്ടായിരുന്നു അളകാ നദി കുളിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ആ സിറ്റുവേഷനില് അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നദി എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പുണ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അതിനിപ്പോ എന്താ എന്നല്ല, നമ്മള് വിവസ്ത്രരായിട്ട് ഒരിക്കലും പുറത്ത്, അതായത് വിവസ്ത്രരായിട്ടെന്നല്ല, വളരെ കുറച്ച് മാത്രം എടുത്ത്. അപ്പൊ നമുക്ക് തോന്നും സന്യാസിമാരാണോ, അവരെയൊന്നും നമ്മുടെ ഇതിൽ കൂട്ടരുത്. നമ്മ സാധാരണ മനുഷ്യരെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ജീവജാലങ്ങൾ, അങ്ങനെയുള്ള ആളുകള് ജന്മങ്ങള് ചിലപ്പോ മരങ്ങളായിട്ടാണ് ജനിക്കുക. നമ്മള് നളകുബേരന്മാരുടെ കണ്ടത് അവര് മരങ്ങളായിട്ട് ജനിക്കുന്നതായിട്ടാണ്. പിന്നെ ചില ആളുകൾക്ക് ഇങ്ങനെ കടിച്ചു മുടിച്ചു ഇങ്ങനെ കടിച്ചു പിടിച്ചൊക്കെ കഴിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പൊ എന്തിനാണോ പിടിച്ച് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ അതായിട്ട് അടുത്ത ജന്മം വരും. പിന്നെ ചില ആളുകൾ എന്താ ചെയ്യാ, എപ്പോ നോക്കിയാലും എന്താ പറയാ അതായത് അനാവശ്യ കാര്യങ്ങളിലേക്കായിരിക്കും അവരെപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരെന്തായിട്ട് മാറും? അതേപോലെ തന്നെയുള്ള ജീവജാലങ്ങളിലേക്ക് വരും. എപ്പോഴും കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പോലത്തെ ഒരു ജീവിയായിട്ട് വരും. അതുപോലെ തന്നെ അതൊക്കെ തമോ ഗുണത്തിലും രജോ ഗുണത്തിലുള്ളവർക്കാണ് ഈ പറഞ്ഞേക്കുന്നത്. എപ്പോഴും മാംസാഹാരം അല്ലെങ്കിൽ എപ്പോഴും കുളിയില്ല ജപമില്ല ഒരു മാതിരി ജീവിച്ചാൽ പന്നികളൊക്കെ കണ്ടിട്ടില്ലേ ചെളിയിലൊക്കെ കിടന്നുരുളണത്, അതുപോലത്തെ ജന്മം വരും എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഭഗവത്ഗീതയിൽ പറയണതാണ് ഇതെല്ലാം. അപ്പൊ തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഇരുന്നാൽ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലോ ഭഗവത്ഗീതയിലോ കേട്ടാൽ നമ്മൾ മനസ്സിലാക്കണം ഈ മനുഷ്യ ശരീരത്തിന്റെ ഉദ്ദേശം എന്താണ്, എന്തിനാണ് ഭഗവാൻ നമുക്ക് ഈ മനുഷ്യ ശരീരം തന്നിട്ടുള്ളത്, ഈ മനുഷ്യ ശരീരം കൊണ്ട് എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് തിരിച്ചും ഒരു മനുഷ്യ ജന്മം തന്നെ എടുക്കാൻ പറ്റും. ഇനി ഇവിടെ പറയുന്നു കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസം ഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. അപ്പം സത്വഗുണത്തിലുള്ളവരുടെ ഫലം എന്ന് പറഞ്ഞാൽ വിശുദ്ധം, അതായത് അവരെല്ലാം ഭഗവത് പ്രവർത്തികളാണ്. ഇപ്പൊ നമ്മള് കാണുന്നുണ്ടാവും കൃഷ്ണാവബോധത്തിൽ പോയിട്ടുള്ള ആളുകളുണ്ട്, അവിടുത്തെ അമ്പലങ്ങളിലൊക്കെ സന്ദർശിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഡാൻസും നമ്മുടെ ഭൗതികതയിലുള്ള ഡാൻസും തമ്മിൽ നമ്മൾ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കരുത്. ഭൗതികതയിലുള്ള ഡാൻസ് എന്ന് പറയുന്നത് അത് നമ്മുടെ കണ്ണിന് ഹരത്തിന് വേണ്ടിയിട്ടാണ്. ഇതല്ല, ഇത് മാനസികമായിട്ടുള്ള നമ്മുടെ ആ ഒരു അത്യുന്നതമായിട്ടുള്ള ഒരു അതീന്ദ്രിയ അവസ്ഥയാണ്.
ഇത് നമ്മൾ കണ്ട് രസിക്കല്ല, നമ്മളും കൂടെ അതിൽ ചേർന്ന് രസിക്കുകയാണ്. അപ്പോ അത് എന്ന് പറയുന്നത് വിശുദ്ധമാണ്. അതേസമയം രജോ ഗുണത്തിന്റെ പ്രബലം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രജോ ഗുണം ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മള് പല കാര്യങ്ങളും പല സ്ഥലങ്ങളിലും കുറെ അധികം ഈ എന്താ പറയാ ചേരികൾ പോലെയുള്ളതും ഒക്കെ വരാൻ കാരണം എന്താ, നമ്മുടെ ആസക്തി, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇതെന്താ ഒരു ദിക്കില് നല്ലത് ചെയ്യണൂന്ന് നമ്മൾ പറഞ്ഞ് ചെയ്യണത് പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പലവരുടെയും അത്യാഗ്രഹം കാരണം പല ആളുകളും ബുദ്ധിമുട്ടണു. പിന്നെ ബുദ്ധിമുട്ടിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ചില ആളുകൾ എന്താ, അവരവരുടെ ജീവിതത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ഗുണ്ടകളായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യിച്ച് ജന്മത്തില് പലതരത്തിലുള്ള പ്രശ്നങ്ങളും എല്ലാം വന്നാണ് രജോ ഗുണത്തിലുള്ളവർ ചെയ്യുന്നത്. എന്നാൽ തമോ ഗുണമുള്ളവരെന്താ ചെയ്യുന്നത്, അവരെന്ത് പ്രവൃത്തി ചെയ്യണമെന്നല്ല ചെയ്യണത്, അജ്ഞാനത്തിൽ കൂടെ ആയതുകൊണ്ട് അതൊരിക്കലും ശരിയായ ഫലത്തിലേക്ക് എത്തണില്ല. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും തമസിൽ നിന്ന് രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ ഈ ഗുണങ്ങളിൽ നിന്ന് എന്താണ് നമുക്ക് ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. അതായത് സത്വാത് സഞ്ജായതേ ജ്ഞാനം രജസോ ലോഭ ഏവച പ്രമാദമോഹോ തമസോ ഭവതോ ജ്ഞാനേച. അതായത് ഇപ്പൊ പറഞ്ഞ പോലെ സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദം മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. ഇനിയിപ്പോ ആ കുറിച്ചുള്ള വിവരണം തന്നെയാണ്. രജസ് എന്ന് പറഞ്ഞത് രജോ ഗുണത്തിൽ നിന്ന് അത്യാഗ്രഹം വികസിക്കുന്നു. ലോഭിയും ഭൗതിക ഭോഗതൃഷ്ണയ്ക്കും അതിരില്ല, സന്തോഷമോ മനസ്സമാധാനമോ ഇല്ല. സത്വം എന്ന് പറഞ്ഞാൽ സത്വഗുണത്താൽ ജ്ഞാനം വികസിക്കുന്നു. കൃഷ്ണാവബോധത്തിലൂടെ സമൂഹത്തിൽ സത്വഗുണം പുഷ്ടിപ്പെടും. ജനങ്ങൾ കാര്യങ്ങളുടെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കുകയും ചെയ്യും. അവർ സന്തോഷവും സമാധാനത്തിലും ഐശ്വര്യത്തിലും ആയിരിക്കും. തമോ ഗുണത്താൽ വ്യാമോഹവും ഉന്മാദവും വിഡ്ഢിത്തവും വികസിക്കുന്നു. അറിവില്ലായ്മ, ഉത്തരവാദിത്തമില്ലായ്മ, കാര്യങ്ങൾ ഉള്ളതുപോലെ കാണാൻ കഴിയാത്ത അവസ്ഥ, വിഷമിച്ചിരിക്കുമ്പോൾ ലഹരിയിൽ അഭയം പ്രാപിക്കുന്നു. ഇനി 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാ. ഊർധ്വേ ഗച്ഛന്തി സത്വസ്ഥ. സാത്വിക ഭാവികളുള്ളവർ എന്താ ചെയ്യുന്നത്, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസപ്രതിയുള്ളവർ ഭൂലോകത്തിൽ ജീവിക്കുന്നു. നീചമായി തമോ ഗുണത്തിൽ അടിമപ്പെട്ടവർ നരകത്തിൽ പോയി നിപതിക്കുന്നു. അതും വളരെ ആത്മയോനികളിൽ ചെന്ന് ജനിക്കുകയും ചെയ്യുന്നു. ഇതാണ് തമോ ഗുണത്തിലുള്ളവർ. അപ്പൊ എന്താ ഇവിടെ പറയണെന്ന് വെച്ചാൽ, അധമമായ ഗുണങ്ങളെയാണ് ഇവിടെ നീച ഗുണം എന്നൊക്കെ പറയണത്. ഇപ്പോ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. അവരുടെ അധോഗതി അല്ലെങ്കിൽ അവരുടെ പ്രയാണം എങ്ങോട്ടാണ്, അധോ ലോകങ്ങളിലേക്ക് അല്ലെങ്കിൽ നരകലോകങ്ങളിലേക്കാണ് അവർ ചെല്ലുന്നത്. അപ്പോ അവരങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് എന്താ ചെയ്യേണ്ടത്, അവർക്ക് അങ്ങനെ അവരുടെ ഭാവി തന്നെ വളരെ ഇരുളടഞ്ഞതാവുകയാണ്. കാരണം വളരെ നമ്മള് ഇത് പഠിച്ചു, മാലിന്യം അല്ലെങ്കിൽ മായ പൊതിഞ്ഞിട്ടുള്ളത്, തീയിലുള്ള തീപ്പൊരി, പുക പെട്ടിട്ടുള്ള തീപ്പൊരിയും കണ്ണാടിയിലെ മാലിന്യവും, അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശു എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ആവരണ. മായയാപഹത ജ്ഞാനം ആശ്രീം ഭാവമാശ്രിത. 4 തരത്തിലുള്ള ദുഷ്കൃതികളെ കുറിച്ച് പറയുന്നുണ്ട്. മായ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് അവര് പെട്ടെന്നൊന്നും നമുക്ക് ആ പുറത്തുവരാൻ പറ്റണില്ല. അപ്പൊ നമ്മളൊക്കെ എന്താ ചെയ്യാൻ പറ്റുക, നമ്മള് കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചാൽ, അറിയില്ല, അവർക്കും കൂടെ അതിനുള്ള കരുണ ഭഗവാൻ കൊടുത്താലേ പറ്റുള്ളൂ. അവർക്ക് മാത്രമേ ഉള്ളൂ അവർക്ക് അതിലേക്ക് വരാനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇവിടെ 19ാമത്തെ തൊട്ട് 27ാമത്തെ വരെയുള്ളത് ഗുണങ്ങൾക്ക് അതീതമാവുക. എങ്ങനെയാണ് ഈ ഗുണങ്ങളിൽ നിന്നേക്ക് വരാൻ സാധിക്കുക, അത് നമുക്ക് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. 19ാമത്തെ ശ്ലോകം. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി
ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ അറ്റൻഡൻസിന്റെ. എല്ലാവരും അറ്റൻഡൻസ് ഇട്ടോളൂ, മറക്കണ്ട. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയായി മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടെന്ന് പറയണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മളൊക്കെ എപ്പോഴും എന്താ നമ്മുടെയൊക്കെ ചിന്ത, അയാള് കാരണം ഇങ്ങനെയൊക്കെ വന്നു, ഇയാള് കാരണം ഇങ്ങനെയൊക്കെ വന്നു. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ഞാൻ അയാൾ പറഞ്ഞത് കൊണ്ടാണ് അയാൾക്ക് അങ്ങനെ, അയാൾ അത് മനസ്സിലാക്കി വേറൊരാളോട് പറഞ്ഞത്, അപ്പൊ എന്തായി, ഞാൻ അയാളെ ഉപേക്ഷിച്ചു. അങ്ങനെ നമ്മൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുകൊണ്ടുള്ള ശീലങ്ങളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എന്താ ഉണ്ടാവണത്, നമുക്ക് എന്ത് വന്നാലും നമ്മൾ വിചാരിക്കുന്നത് ആ ആള് മുഖാന്തരാണ് ഇതെല്ലാം സംഭവിച്ചത്. പക്ഷെ എന്താണ് അതെല്ലാം വരുന്നത്, ഈ ഗുണങ്ങളുടെ സ്വാധീനമാണ് നമുക്കിതിനെല്ലാം കാരണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറഞ്ഞു തരുന്നത്, നീ ഇതിനെല്ലാത്തിനും കാരണം നിന്നെ ഈ ഗുണങ്ങൾ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന. സത്വം രജസ്സമ ഇത്, അതായത് സത്വം രജസ് തമസ്, ഈ 3 ഗുണങ്ങളും നമ്മളെ എങ്ങനെ ബാധിക്കുന്നു എന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ വ്യക്തികളെയും തിരഞ്ഞെടുക്കുന്നതും ഓരോ വ്യക്തികളായിട്ട് നമ്മളെ സമ്പർക്കത്തിൽ വരുന്നതും. അങ്ങനെ നമ്മൾ സമ്പർക്കത്തിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മളിലുള്ള ഗുണം. ചിലപ്പോൾ നമുക്ക് എന്താ ഉണ്ടാവും, നമ്മുടെ ഗുണത്തിനനുസരിച്ചിട്ട് നമുക്ക് സത്വഗുണമുള്ളവനായിട്ട് ചേർന്ന് പോകാൻ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. അപ്പൊ നമ്മൾ പറയും അയാളായിട്ട് പറ്റില്ല. എന്താ, നമ്മുടെ ഗുണമാണ് നമ്മൾ അയാളെ അങ്ങനെ ആക്കുന്നത്. അപ്പോ ആ ഗുണം എന്താണ്, അത് ഇതേ ശ്ലോകം തന്നെയാണ് നമ്മള് ഇന്നലെ പറഞ്ഞു വന്നു. അതായത് 27-ാമത്തെ 13-ാമത്തേല് 27-ാമത്തെ ശ്ലോകം ഉണ്ട്. പ്രകൃതേ ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. ഇതിന്റെ എല്ലാത്തിന്റെയും കർത്താവ് ഞാനാണെന്ന് ധരിക്കുന്നു എന്ന് ഭഗവാൻ അവിടെ പറഞ്ഞതിന്റെയാണ് ഇപ്പൊ തിരിച്ച് ഭഗവാൻ ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. നാനം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. ഇത് പുറത്തുനിന്ന് ഒരാൾ വന്ന് ചെയ്യിക്കുന്നതല്ല. ഇത് ഈ 3 ഗുണങ്ങളും ഇതേം സ്വാധീനത്തോണ്ടാണ് നമ്മള് എല്ലാ ഭഗവാനെ അറിയുകയും ചെയ്തവൻ, അതായത് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്തവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. ഇതിനെ മനസ്സിലാക്കിയവൻ. ഇതിനെ മനസ്സിലാക്കാത്തവൻ എന്ത് വിചാരിക്കുന്നു, ഞാനാണ് ഇതെല്ലാം ചെയ്തത്. ഇതിനെ മനസ്സിലാക്കിയവൻ എന്ത് വിചാരിക്കുന്നു, ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്താനായിട്ട് ഇതിനെ മനസ്സിലാക്കിയവന് സാധിക്കും. ഇപ്പൊ മനസ്സിലായല്ലോ ആ ശ്ലോകത്തിന്റെയും ഈ ശ്ലോകത്തിന്റെയും വ്യത്യാസം. ആ ശ്ലോകത്തിനെ പറ്റി പറഞ്ഞത് നമ്മൾ ചെയ്യുന്നു, ഈ ശ്ലോക ഞാനാണ് ചെയ്യണത് എന്ന് കണ്ട് ഇതിനായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇവിടുന്ന് എന്നെ പ്രാപിക്കാം. ഇനി ഭഗവാൻ അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. പിന്നെ അടുത്ത 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യുജര ദുഃഖേർ വിമുക്തോ അമൃതമശ്നുതേ. നമ്മൾ നേരത്തെ കണ്ട ശ്ലോകത്തിന് ഇതാണ് അത് ശരിയായ ജ്ഞാനം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ എല്ലാ കർമ്മത്തിനും കർത്താവ് ഭഗവത് ഗുണാതീതനാണ്, അതിനെ നീക്കുകയും ചെയ്യുന്നു. സർവ്വങ്ങളെയും കർമ്മങ്ങളെയും അതിക്രമിക്കുന്നത് എങ്ങനെ? യോഗ്യതയുള്ളവരിൽ നിന്ന് അവയെ പറ്റി നല്ലവണ്ണം പഠിച്ചറിയുകയേ വേണ്ടൂ. ആരാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ? കൃഷ്ണനാണ് യഥാർത്ഥ ആചാര്യൻ. ഇനി ഇവിടെ 20-ാം ശ്ലോകത്തിൽ ദേഹി ദേഹ സമുദ്ഭവാൻ മൃതമശ്നുതേ. ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഇത് തന്നെയാണ് ഭഗവാൻ നേരത്തെയും പറഞ്ഞത്. എന്താ ഭഗവാൻ പറഞ്ഞത്? ഇത് മനസ്സിലാക്കിയ ഒരാളിന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് വരാൻ സാധിക്കും. ഏത് മനസ്സിലാക്കിയത്? ഈ 3 ഗുണങ്ങളാണ് എല്ലാത്തിനും കാരണം, അല്ലാതെ വേറൊരു കർത്താവൊന്നും ഇതിനില്ല എന്ന് മനസ്സിലാക്കിയ ആള്.
പക്ഷെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് എന്താണ്? ഈ 3 ഗുണങ്ങളും അതായത് കർത്താവ് ഞാനാണ് എന്ന് നമ്മൾക്ക് തോന്നിയില്ലേ? അപ്പൊ അതുകൊണ്ട് പറയുന്നു ഭഗവാൻ ഇവിടെ, ഇതെന്താണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് എന്നെ പ്രാപിക്കാം. അങ്ങനെ വന്നാൽ ഈ ജന്മമൃത്യു ജരാവ്യാധി എന്നുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാം. 21-ാമത്തെ ചോദ്യത്തിന് അർജുനൻ ചോദിക്കുന്നു, അർജുന സ്ത്രീ ഗുണാനേതാനദിയോ ഭവതോ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആയി പോകുന്നുണ്ട്. ആണോ? ഇപ്പൊ ഹരേ കൃഷ്ണ, ഇപ്പൊ കുഴപ്പമുണ്ടോ? ഇപ്പൊ കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഇവിടെ അർജുനൻ എന്താ പറയണത്? ഭഗവാനോട് ചോദിക്കുകയാണ്. അർജുനൻ അപ്പൊ സംശയായി. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, പ്രഭു, ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അത് ശരിയാണ്, നമുക്കറിയോ? കുറെ ആൾക്ക് പറയുന്നുണ്ട് ഭഗവാൻ ഇങ്ങനെ ത്രിഗുണങ്ങളെ അതിക്രമിക്കണമെന്നും ത്രിഗുണങ്ങളിൽ നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് എത്താൻ വരുന്നും ഇനി നിങ്ങൾക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധിയിലൊന്നും വന്ന് പെടണ്ട, അതായത് തിരിച്ച് നമുക്ക് ഈ ഭൂമിയിൽ ജനിക്കണ്ട എന്നൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നപ്പോ അർജുനൻ ചോദിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഈ ആളുകളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ഇവർ ഇതെല്ലാം അതിക്രമിച്ചിട്ടുള്ള ആളുകളാണ് എന്ന്. അപ്പൊ ഭഗവാൻ അതിനുള്ള കുറെ ഉത്തരമാണ് ഈ പറയണത്. 22 മുതൽ 25 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ചിട്ടുള്ള ആ ഒരു ആള്, ആ ഒരു വ്യക്തി എങ്ങനെയായിരിക്കും, ഭഗവാന്റെ എങ്ങനെയായിരിക്കും മനസ്സിലാക്കാൻ പറ്റിയെന്നാണ്. ഇപ്പോഴും വിട്ടുവിട്ടാ കേൾക്കുന്നത്. എനിക്ക് മാത്രമാണോന്ന് അറിയില്ല, വിട്ടുവിട്ടാണ് മുഴുവൻ കേൾക്കുന്നത്. അല്ല, വിട്ടുവിട്ടാ കേൾക്കുന്നത്. അതെ, ഒട്ടും ക്ലിയർ അല്ലേ മാതാജി? ഇടയ്ക്ക് പോകുന്നുണ്ട്. ഇവിടെ ഭയങ്കര ഇടിവെട്ടും മഴയൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം ചെയ്യാതെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണേ. ശരി ശരി. ഹരേ കൃഷ്ണ മാതാജി, കേക്കണ്ടോ? ഹരേ കൃഷ്ണ, ഇപ്പൊ ക്ലിയർ ആയിട്ട് കേക്കണ്ടോ? കേക്കണ്ട് മാതാജി. ഇപ്പൊ ക്ലിയർ ആയിട്ടാണോ കേക്കണേ? ക്ലിയർ ആയിട്ടാണോ കേക്കണേ? ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പൊ ഇവിടെ ഭഗവാൻ ആ ആളുടെ വ്യക്തിയുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇനി പറയാൻ പോണത്. അപ്പൊ 4 ശ്ലോകങ്ങൾ അടുപ്പിച്ചാണ്, 22 തൊട്ട് 25 വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണേര്യോ ന വിചാര്യതേ ഗുണാവർത്തന്ത ഇത്യേവം യോപതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖസ്വസ്ഥാ സമലോഷ്ടാശ്മ കാഞ്ചന തുല്യപ്രിയാ പ്രിയോധീരസ്തുല്യ നിന്ദാത്മ സംസ്തുതി മാനാപമാനയോ തുല്യ മിത്രാരിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യതേ. അപ്പൊ
എങ്ങനെയൊക്കെയാണെന്നുള്ള ആളുകളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ അത് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവരെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന് ഉണ്ടാകുകയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സമദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നും ഇല്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരരുദ്ധ്യനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയുന്നു. അപ്പോ ഗുണാതീതൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പ്രത്യേകതകളാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതായത് അയാൾക്ക് എന്താണ്, അയാൾ ഒരിക്കലും വ്യാമോഹത്തിൽ പെടുന്നില്ല, ആരെയും ദ്വേഷിക്കുന്നില്ല, അയാളുടെ പ്രവൃത്തിയും എപ്പോഴും സദ്ഗുണങ്ങളായിരിക്കും. എപ്പോഴും അയാൾ മറ്റുള്ളവർക്ക് ഗുണത്തെ ഉണ്ടാക്കണം. നമ്മൾ ആചരിക്കുന്നത് മറ്റുള്ളവർക്ക് ഗുണത്തിനായിട്ട് വരണമെന്ന് നമ്മള് കേരളത്തിൽ നമ്മൾ ശ്രീനാരായണ ഗുരുവിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയണ കേട്ടിട്ടുണ്ട് അല്ലെ, അവനവൻ ആചരിക്കുന്നത് മറ്റുള്ളവർക്ക് ഗുണത്തിൽ വരണം. അതെന്തുകൊണ്ടാണ്? സത്വഗുണത്തിന്റെ ഗുണമാണ് ആ കാണിക്കുന്നത്. അപ്പൊ അതേപോലെ പറയാണ്, അങ്ങനെ സത്വഗുണമുള്ള ഒരാള് പ്രകാശത്തെയും പ്രവൃത്തിയും, അതായത് അയാൾക്ക് ഒരു തരത്തിലുള്ള വ്യാമോഹങ്ങൾ ഉണ്ടാവില്ല, അയാൾ എന്താ ചെയ്യണത്, ഒന്നിനെയും ദ്വേഷിക്കണില്ല, പിന്നെന്താ എന്തെങ്കിലും ഉണ്ടായില്ല എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നിനെ ആഗ്രഹിക്കണില്ല, ഒന്നും കാക്ഷിക്കണില്ല അയാള്. അതേപോലെ തന്നെ ഇല്ല എന്താ പറയാ, ഇതെല്ലാം അറിഞ്ഞത് കൊണ്ട് അയാൾ എന്ത് ചെയ്യും, അയാള് ഉദാസീനൻ, മടിയല്ലാട്ടോ, ഇത് തമോ ഗുണത്തിലേക്ക് നമ്മൾ പോവരുത്. അയാൾ ഉദാസീനൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾക്ക് ഒന്നിനോടും പ്രത്യേകിച്ചൊരു മമതയില്ല. അയാൾ എന്താ ചെയ്യണത്, എപ്പോഴും ജപം, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാൻ ഇഷ്ടങ്ങള് അല്ലെങ്കിൽ എന്താണ് ഭക്തന്മാരായിട്ടുള്ള അങ്ങനെയുള്ള ആ ഒരു ജീവിതമാണ്. അല്ലാണ്ട് ഉറങ്ങിയോ മടി പിടിച്ചോ ഇരുന്നുള്ള കാര്യമല്ല ഇവിടെ പറയണത്. അതെ, അപ്പൊ അയാളുടെ പറയണത്, അപ്പൊ ഒന്നുകൊണ്ടും നമുക്ക് അയാള് ഇപ്പൊ ചിലരില്ലേ നമുക്ക് സ്വാധീനിക്കാൻ പറ്റും, സ്ത്രീകള് അല്ലെങ്കിൽ മദ്യം അല്ലെങ്കിൽ പണം, അങ്ങനെ ഭക്ഷണം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് വെച്ചിട്ട് നമ്മൾ അയാൾക്ക് അത് മേടിച്ചു കൊടുത്താൽ നമ്മുടെ കാര്യം നടക്കണ പോലെ ഒന്നും ഇവരുടെ അടുത്ത് നടക്കില്ല. കാരണം ഇവർക്ക് ഒന്നും ആവശ്യമില്ല. പിന്നെന്താ അവര് ചെയ്യുന്നത്, എന്താ സുഖമായാലും ദുഃഖമായാലും അവരെല്ലാം ഒരുപോലെ കാണണം. അതേപോലെ തന്നെ അവര് സമലോഷ്ടാശ്മ കാഞ്ചന, സ്വർണമായാലും മൺകട്ടയായാലും ഇരുമ്പായാലും അവർക്ക് ഒരേപോലെ തന്നെയാണ്, തുല്യമാണ്. അവർക്ക് അതിനോട് സ്വർണ്ണമാണല്ലോ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെക്കുക, നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, കല്ലാണെങ്കിൽ വലിച്ചെറിയ, അവർക്ക് അതൊന്നും വേറെ വ്യത്യാസമില്ല. പിന്നെന്താ പ്രിയവുമില്ല അപ്രിയവുമില്ല, ആരോടും പ്രത്യേകിച്ച് ഒരു സ്നേഹമില്ല, ആരോടും ഒരു ദേഷ്യവും ഇല്ല. അതുപോലെ തന്നെ കുറെ അവരെ പുകഴ്ത്തിന്ന് വെച്ചിട്ട് അവരത് മുഴുവനും കേട്ടോണ്ട് തലയിൽ കയറ്റി വെച്ച അഹങ്കാരവും വരണില്ല. അവരെ കുറെ ഇകഴ്ത്തി എന്ന് വെച്ചാൽ നമുക്കത് വൈഷ്ണവാപരാധമായിട്ട് മാറുകയും ചെയ്യും. ഇകഴ്ത്തി എന്ന് വെച്ചാലും അവർക്ക് അതൊരു പ്രശ്നമല്ല. അവരെ സംബന്ധിച്ചോളം പുകഴ്ത്തിയാലും വേണ്ടില്ല, പുകഴ്ത്താണ്ടിരുന്നാലും വേണ്ടില്ല, അവര് ഭഗവാനെ വിളിക്കുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അവരിങ്ങനെ അവരുടെ കാര്യമായിട്ട് പോയിക്കൊണ്ടേയിരിക്കണം. പിന്നെന്താ അവർക്ക് മാനം അപമാനം, അതായത് ഇപ്പൊ ഒരാള് വന്നു, ആ ഭക്തനെ വന്നു, ചിലപ്പോ അയാളുടെ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് ഭഗവാൻ എന്താ ചെയ്തത്, സുധാമ വന്നപ്പോ കെട്ടിപ്പിടിച്ചിരുത്തുക ചെയ്തത്. കാരണം എന്താ, സുധാമാവ് അത്രയും വലിയൊരു ഭക്തനാണ്. അല്ലെങ്കിൽ ഭഗവാനല്ല ആ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ എന്താ ചെയ്യാ, ഓ എന്റെ ഒരു കൂട്ടുകാരനാന്ന് പറയാൻ പോലും പറ്റില്ല. നമ്മൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടല്ലേ പല സിനിമകളിലും ആയിട്ടും അല്ലാണ്ട് ജീവിതത്തിൽ തന്നെ നമ്മൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. വലിയ വലിയ പണക്കാരും വലിയ വലിയ ഗമയിൽ വരുന്നവരെ കാണുമ്പോഴേക്കും വേഗം നമ്മൾ അവരെ വിളിച്ച് ഇതായിരുത്തും. അതേസമയം നമ്മൾ തന്നെ അറിയുന്ന ആൾക്കാരായിരിക്കും, വളരെ സൽസ്വഭാവിയും വളരെ സത്യസന്ധനുമായിട്ടുള്ള ഒരാളായിരിക്കും, ആർഭാടം കാണിക്കാൻ ഉണ്ടാവില്ല എന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ അയാളോടുള്ള പെരുമാറ്റം എല്ലായിടത്തും നല്ല, ചില സ്ഥലങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് തന്നെ പെരുമാറിയിട്ടുള്ള ആളുകളും ഉണ്ട്. അപ്പൊ അതൊന്നും ഇവിടെ ഇവരെ സംബന്ധിച്ചോളം ഇതൊന്നും അവർക്ക് ഒരു പ്രശ്നമല്ല. പിന്നെന്താ അവർക്ക് മിത്രവുമില്ല ശത്രുവുമില്ല, എല്ലാം തുല്യമാണ്. പിന്നെന്താ സർവാരംഭ പരിത്യാഗി, അവരെ എല്ലാത്തിനെയും പരിത്യാഗം ചെയ്തിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവരെ ഗുണാതീതൻ എന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഗുണാതീതൻ എന്ന് പറയുന്ന ആളുകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് എല്ലാവരും തുല്യമാണ്,
അവർക്ക് ശത്രുവായിട്ടോ മിത്രമായിട്ടോ ഒന്നുമില്ല. മാനാപമാന അതായത് ദ്വന്ദ്ങ്ങളില്ല അവർക്ക് സ്വർണത്തിനോടോ അല്ലെങ്കിൽ അവരെ പുകഴ്ത്തി പറയണമെന്നോ അവരെ ബഹുമാനിക്കണമെന്നോ ഒന്നും അവർക്കില്ല. അവരെപ്പോഴും ഭഗവാന്റെ കാരുണ്യത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെയും ഭക്തന്മാരുടെയും മാത്രം ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മാത്രമായിരിക്കും അവരെപ്പോഴും ചിന്തിക്കുക. അതാണ് ഈ ഗുണത്തിലുള്ള ആളുകളുടെ, അതായത് എങ്ങനെയാണ് ഗുണത്തിലുള്ള ആളുകളെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞതാണ്. അവരെല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. അവരെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. അവർക്ക് ഈ ശാരീരിക ബോധത്തിനെ കുറിച്ചൊന്നും വലിയ ചിന്തയൊന്നും ഉണ്ടാവില്ല. അവരൊരു അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. ഇപ്പൊ നാരദനാണ് ഇവിടെ കൊടുത്തേക്കണേ. നാരദൻ എല്ലാവരും നാരദൻ വന്നു എന്ന് പറഞ്ഞാൽ തന്നെ ചിലപ്പോ പേടിയാണ്. നാരദൻ എല്ലാവരുടെ അടുത്തും പോകും. അസുരന്മാരുടെ അടുത്തും പോവും, ദേവന്മാരുടെ അടുത്തും പോവും, സാധാരണക്കാരന്റെ അടുത്തും പോവും, ഭഗവാൻ വിഷ്ണുവിന്റെ ലോകത്തും, അല്ലെ? അപ്പൊ ആ നാരദന് എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? നാരദന് പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ചിന്തയില്ല. എല്ലാ ഗുണങ്ങൾക്കും അതീതനായിട്ട് തന്നെയാണ് നാരദൻ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കാരെ ഭഗവാന് വേണ്ടി മാത്രം നാരായണ നാരായണ അല്ലെ എപ്പോഴും നാമം ജപിച്ചുകൊണ്ട് തന്നെയാണ്. അവരൊന്നും ഒന്നിന്റെയും ബന്ധനസ്ഥനല്ല എന്നാണ്. അങ്ങനെയുള്ളവരെയാണ് ഗുണാതീതൻ എന്ന് നമ്മൾ പറയുന്നത്. പിന്നെ ഇവിടെ 26ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇതും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇമ്പോർട്ടന്റ് എന്നുള്ളത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ കേട്ടോ. മാം ചെയ്യോ വിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അങ്ങനെയുള്ള ആ ഗുണങ്ങളുള്ള ആളുകളെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നു, എങ്ങനെയാണ് അവരെ മനസ്സിലാക്കാൻ പറ്റുക എന്ന്. അങ്ങനെയുള്ള ആളുകള് ഏത് പരിതസ്ഥിതിയിലിരുന്നാലും, അപ്പൊ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കനിഷ്ഠ ഭക്തന്മാര്, മധ്യമര്, ഉത്തമൻ. ഇവരൊക്കെ ഉത്തമ ഭക്തന്മാരാണ്. ഈ ഉത്തമ ഭക്തന്മാരെ സംബന്ധിച്ചോളം അവർ ഏത് സാഹചര്യത്തിലിട്ടാലും ഒരിക്കലും അവരുടെ ഭക്തി നശിക്കില്ല. അങ്ങനെ എപ്പോഴും ഭഗവത് സേവനത്തില് ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് എവിടെ എത്താൻ പറ്റും? ബ്രഹ്മഭൂയായ കൽപ്പതേ, ബ്രഹ്മപദത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അവരെല്ലാവരും ബ്രഹ്മപദത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ചോദ്യം 3-ന് ഉത്തരം നൽകുന്നു. ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്ന പ്രക്രിയ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ എങ്ങനെയാണ് അതിക്രമിക്കുന്നത്? ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നു. അങ്ങനെയുള്ളവരെ ബ്രഹ്മപദത്തിൽ എത്തിച്ചേരുന്നു. ഇനി 27ാമത്തെ ശ്ലോകം, ഇതിലെ ലാസ്റ്റ് ശ്ലോകമാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖൈശൈകാന്തികസ്യ ച. അതായത് അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. ഇപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേരുന്നു എന്നെല്ലാം നമ്മൾ പറയുമ്പോ ഭഗവാൻ ഇവിടെ പറയാണ്, അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അമൃതം. അതായത് ശാശ്വതമാണ്, അതൊരിക്കലും നശിക്കണില്ല. ആ ശാശ്വതമായ ആനന്ദം, ക്ഷയമില്ലാത്ത ആ ആനന്ദം, അതാണ് ബ്രഹ്മഭൂതാവസ്ഥ. അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം. വ്യക്തിശൂന്യ ബ്രഹ്മം ഇവിടെ എടുത്തു പറയുന്നുണ്ട് ഭഗവാൻ. അതായത് ഭഗവാന് ഒരു രൂപമുണ്ട്. ഭഗവാൻ രൂപമില്ലാത്ത ആളല്ല. ബ്രഹ്മണഹ, വ്യക്തിശൂന്യ ബ്രഹ്മ ജ്യോതി. അല്ലാതെ വെറുതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അവ്യക്ത ജ്യോതിയൊന്നും അല്ല ഭഗവാൻ. അവ്യക്തിഗത ബ്രഹ്മല്ല ഭഗവാൻ, വ്യക്തിഗത ബ്രഹ്മം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സംശയവും കൂടെ വേണ്ട. അങ്ങനെയുള്ള എന്നിൽ തന്നെ അവരെല്ലാവരും ആയിട്ട് വന്നു ചേരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ ഗുണങ്ങളെ കുറിച്ചുള്ള ഇതാ വിവരിക്കുകയാണ് ഇവിടെ. അപ്പൊ അധ്യായം 14 ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, ത്രിഗുണങ്ങൾ എങ്ങനെ ബന്ധിക്കുന്നു, ത്രിഗുണങ്ങൾ അതീതനായവരാരൊക്കെയാണ്, ആ ത്രിഗുണങ്ങളിലുള്ള ആളുകളുടെ മരണം എങ്ങനെയാണ്, ഈ അതീതനായവര് എങ്ങനെയാണ് ഭഗവാനിൽ എത്തിച്ചേരുന്നത്, അതാണ് നമ്മളിവിടെ ഇന്നത്തെ ഇതിൽ മനസ്സിലാക്കിയത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി